മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം. പെട്ടെന്ന് സോൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് MES തിരൂർ യൂണിറ്റ് വാൾഫാനുകൾ വിതരണം ചെയ്തു. തിരൂർ നഗരസഭാ അധ്യക്ഷ AP നസീമ ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് ഇൻചാർജ് CPA തൽഹത്തിന് ഫാനുകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ നഗരസഭാ അധ്യക്ഷ AP നസീമ ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് ഇൻചാർജ് CPA തൽഹത്തിന് ഫാനുകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി KK റസാഖ്, നജ്മുദ്ദീൻ കല്ലിങ്ങൽ, സലീം കൈനിക്കര, IHT മുത്താസ് ഷമീർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വെട്ടന്യൂസ് തിരൂർ.